ഹായ് ഫ്രണ്ട്സ്, ഇന്നേ നമ്മുടെ അതിഥി എന്ന് പറയുന്നത് ഒരു അണ്ടർവുഡിൻ്റെ ഗ്രേഡ് 1 ആയിട്ടുള്ള ഒരു ടൈപ്പ് റൈറ്ററാണ്. ഇവന് നല്ല പഴക്കമുണ്ട്. ഇവൻ്റെ കീസ് ആർ നോട്ട് വർക്കിംഗ് ആണ്. നല്ല റെസ്റ്റ് ഉണ്ട്. റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പ് നന്നായിട്ടുണ്ട് ഇതിന്. പിന്നെ ഇത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുഹമ്മദ് മിസ്ത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡീലറിൻ്റെ അടുത്തു നിന്നാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. മുഹമ്മദ് മിസ്ത്രി നമുക്ക് വർഷങ്ങളായിട്ട് സാധനം തന്നുകൊണ്ടിരിക്കുന്ന ഒരു നോർത്ത് ഇന്ത്യ എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യയിലുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല, എന്നാൽ കുറച്ച് പേരെ വിശ്വസിക്കാനും പറ്റും. അവർ ചങ്ക് കൊടുത്ത് അവർ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ്. സോ അങ്ങനെ മുഹമ്മദ് മിസ്ത്രിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു അണ്ടർവുഡ് ടൈപ്പ് റൈറ്ററാണ് ഇത്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ റിമിങ്സ്റ്റണും ധാരാളം ടൈപ്പ് റൈറ്റേഴ്സ്, കൊറോണ, ഫെലെക്സ് തുടങ്ങിയ ധാരാളം ടൈപ്പ് റൈറ്റേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. മെഴ്സിഡീസിൻ്റെ വരെ ടൈപ്പ് റൈറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഈ അണ്ടർവുഡിൻ്റെ ഇത്രയും പഴക്കമുള്ള ഒരു അണ്ടർവുഡിൻ്റെ ടൈപ്പ് റൈറ്റർ ആദ്യമായിട്ടാണ് നമ്മുടെ കാർണിവേഴ്സ് ആൻറ്റിക് സ്റ്റുഡിയോയിലോട്ടും ആൻറ്റിക് മാസ്റ്ററിലും വരുന്നത്. സോ ഞാൻ ധാരാളം തപ്പിയിരുന്നു. ഇപ്പോഴാണ് എനിക്കിത് കിട്ടിയത്, ഈ അണ്ടർവുഡിൻ്റെ. സോ ഭയങ്കര സന്തോഷമുണ്ട് ഇത് വന്നത്. സോ ഇന്നിത്രയേ ഉള്ളൂ കേട്ടോ. സൈനിങ് ഔട്ട്, നിജേഷ് ചന്ദ്ര. ടാറ്റ, ബൈ ബൈ, സീ യു അറൗണ്ട്. Stay tuned with us.